പണ്ട് മുതൽക്കേ നമുക്കൊക്കെ കഴിക്കാൻ വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ചേമ്പും കാന്താരിയാണ് കേട്ടോ ഒന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ചേമ്പൊന്ന് തൊലി കളഞ്ഞെടുക്കാം. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചേമ്പ് മുങ്ങി നിൽക്കാൻ വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് കുക്കർ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ സമയം നമുക്ക് കാന്താരി ചമ്മന്തിയിലേക്കുള്ള കാന്താരി ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളി, ഒരു 2 പൊണ വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, ഒരു നുള്ള് സുറുക്കയും കൂടി അതിലേക്ക് പാർന്ന് നന്നായിട്ട് ചാലിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഞാനൊരു ഇത്തിരി കട്ടൻ ചായയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ചേമ്പ് വന്നിട്ടുണ്ട്. ചേമ്പും കാന്താരിയും കട്ടൻ ചായയും നല്ലൊരു കോമ്പിനേഷനാണ് അല്ലേ. അപ്പോൾ ഈവനിങ് ടൈമിലൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. എല്ലാവരും ട്രൈ ചെയ്യുന്നതാണെന്ന് എനിക്കറിയാം. എന്നാലും ഇവിടെ കിടക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.